ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കൂടെ ഞാനും ദേവൂട്ടി ഉണ്ട് കേട്ടോ. ഞങ്ങൾ കാർ ഷോ കാണാൻ വേണ്ടി വന്നിട്ടാണ്. ഇപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ് ഇതാണ് പോർട്ട് ഓഫ് സിഡ്നി. അങ്ങേറ്റത്ത് കാണുന്നത് ബിഗ് ഫിഡിൽ. നമുക്ക് അങ്ങോട്ട് പോവാം. നമുക്ക് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതേ നടക്കണം അങ്ങോട്ട്. നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല ചൂട് കുറവാണ്, നല്ല കാറ്റുണ്ടെന്ന്. ഗൈസ് ഈവനിങ് 5:30 ആയിട്ടോ. കാറുകളൊക്കെ വന്ന് തുറന്നേ ഉള്ളൂ. ആൾക്കാർ തിരക്കാവി വന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരത്തെ വന്നു. വരുമ്പോൾ തന്നെ ഇവിടെ ഒരു പ്രതിമയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ തന്നെ എൻ്റെ ഒരു മാപ്പ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ വിസിറ്റ് ചെയ്യാൻ സ്ഥലങ്ങളുടെ ഒക്കെ മാപ്പൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ കേപ്പ് ബ്രിട്ടൻ ഐലൻഡ് ഡേ ട്രിപ്സ് ഒക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ നല്ല കാലാവസ്ഥയാണ് കേട്ടോ. ചെറുതായിട്ട് തണുപ്പൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. റിവർ ഓൺ ദ വാട്ടർ എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട് അവിടെ. വാ, കാറ്റുണ്ടാ? ഇതെന്താ ദൈവം ഇത് വലിയത് കാണുന്നത്? ഇവിടെ വലിയ ബിഗ് ഫിഡിലാണ് കേട്ടോ. എനിക്കോടെ വേൾഡിലേക്ക് ഏറ്റവും വലിയ ഫിഡിലായിരിക്കും അത്. ഞാൻ പറ്റിയോട് ചോദിച്ചിട്ടുണ്ട്. ബിഗ് ഫിഡിൽ 17 മീറ്റർ ടോൾ ആൻഡ് വെയിറ്റ് 8 ടൺസ് ആണ് അതിൻ്റെ. ഇവിടെ കുറേ പേര് ഫിഷിങ്ങിന് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് ഫിഷിങ്ങിന് വേണ്ടിയിട്ട്. ഇവിടെ ഷിപ്പ് വന്ന ദിവസം ഷിപ്പുള്ള ടൈമിലാണ് ഇവരത് ക്ലോസ് ചെയ്യുക ഗേറ്റിൽ. നമുക്ക് ഇവിടെ ഫിഷിങ് അനുവദനീയമല്ല, ഫിഷ് ചെയ്യാൻ പറ്റില്ല നമുക്കിവിടെ. ഇവിടെ ഷിപ്പ് വരികയാണെങ്കിൽ ഇവിടെ ഉണ്ടാവും ഷിപ്പ് വരണം. വലിയ വലിയ ഷിപ്പുകളൊക്കെ ഇവിടെ വരും. ഫിഷിങ്ങിന് പറ്റിയ അടിപൊളി സ്പോട്ടാണ് കേട്ടോ. നമ്മൾ കണ്ടമാനം ഫിഷ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടാറുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് ഇവിടെ. ഇവിടെ കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ, ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട്. കുറേ ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട് കേട്ടോ ഇവിടെ. ഐറ്റംസ് സെയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇവിടെ കൂടെ ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ വന്ന് ഇറങ്ങണത് ഷിപ്പിൽ. അപ്പോൾ എന്നിട്ട് അവർ ഇവിടെ ഇറങ്ങിയിട്ടാണ് കറങ്ങാൻ പോണതും മറ്റേതൊക്കെ. കാർ ഷോ നടക്കുന്ന ഇവിടെയാണ് കേട്ടോ. കാറുണ്ട് GTO, ഏതാ ഫോർഡിൻ്റെ വണ്ടി കേട്ടോ, പഴയ വണ്ടി. ഷെവർലേയാണ്. കണ്ടമാനം വണ്ടികളൊന്നുമില്ല. എൻ്റെ എഞ്ചിൻ മോണറ്റ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട് വണ്ടിയുടെ. ഡോഡ്ജിൻ്റെ വണ്ടി കേട്ടോ. കാറുണ്ടോ പഴയ കാറുകൾ? ദേവന് ഏത് വണ്ടി ഇഷ്ടപ്പെട്ടെ? ദേവന് ഇഷ്ടമുള്ള വണ്ടി കാണിച്ചു തന്നെ നോക്കിയിട്ട് പറയോ. ഏത് വണ്ടി? ഈ വൈറ്റോ ഇതോ? ഇത് ഇഷ്ടപ്പെട്ടെ? നല്ല വണ്ടിയല്ല. പിന്നെ ഏതാ? ദേ ഇവിടെ നോക്കിയടാ, ഈ വണ്ടി മങ്കിരിക്കണോ? ഇതിന് മങ്കിയൊക്കെ കണ്ടോ? ഇത് ടോയൊക്കെ വെച്ചാണ് കേട്ടോ. റോയൽ സമ്മർ ഫെസ്റ്റിവലിന് അവാർഡ് കിട്ടുന്നത് 2022 ആൻറ്റിക് വെഹിക്കിൾ ഡിസ്പ്ലേയിൽ ഫസ്റ്റ് കിട്ടിയ വണ്ടി കേട്ടോ ഇത്. കാണാൻ ലുക്കാണേ, നല്ല രസമുണ്ടല്ലേ. കഴിച്ചൂടെ നിറയെ വണ്ടികൾ വന്നു കേട്ടോ. കുറേ കണ്ടമാനം വണ്ടികളുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായി പോയി കാണാം. ഇവിടെ മ്യൂസിക് ഷോ ഒക്കെ ഉണ്ട് കേട്ടോ വൈകിട്ട്. അപ്പോൾ അതിൻ്റെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. ഇതാണ്ട ബിഗ് ഫിഡിൽ മാർക്കറ്റ്. ഞാൻ ആദ്യം കാണിച്ചില്ല, ചെറിയ ചെറിയ ഷോപ്പുകളാണ് കേട്ടോ.
കാരണം ഇവിടെ ആൾക്കാർ ഇവിടെ ഇത് പോർട്ടാണ്. അപ്പോൾ ഇവിടെയാണ് ഷിപ്പ് വന്നിട്ട് ആൾക്കാർ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവർ ഇതിലാണ് വന്നിട്ട് ഇതിലാണ് പോണത്. അപ്പോൾ വൺ ഡേ ഒരു ദിവസത്തേക്ക് 2 ദിവസത്തേക്ക് ആൾക്കാർ ഷിപ്പിലൂടെ വരും. ഷിപ്പിലൂടെ സ്റ്റേ ഇതുണ്ടാവും, എന്നിട്ട് വേറെ അടുത്ത ഷിപ്പിന് പോകും. ഇതിൻ്റെ അകത്ത് കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ, നമുക്ക് അകത്തുനിന്ന് കയറി വെക്കാം. ഇവിടെ സലൂണൊക്കെ ഉണ്ട്. ഇവിടെ ഉണ്ടോ? ഇവിടെ കണ്ടോ ലൈറ്റ് ഹൗസിൻ്റെ മോഡൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ഫസ്റ്റ് വീഡിയോ ഉണ്ടായിരുന്നു ലൈറ്റ് ഹൗസൊക്കെ പോയത്. ചോക്ലേറ്റ്സ് ഒക്കെയാണ്. നമ്മൾ ആ വന്ന സ്ഥലത്ത് എത്തിയിട്ടാണ് തിരിച്ച് നമ്മൾ അപ്പുറത്തേക്ക് കയറിയത് ഇപ്പുറത്ത് വന്നു. കാർ വണ്ടികളൊക്കെ ഇതേ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടാ ഇത് മേടിച്ചാൽ തീരുമ്പോ എന്താണ്ട് എനിക്ക് ദേവന് വിശക്കുണ്ടെന്ന് പറയട്ടെ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും മേടിക്കട്ടെ കഴിക്കാൻ. ഐറ്റംസ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പൈസ തിരക്കായി തുടങ്ങിയിട്ട് ഞങ്ങളത് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ ഇരിക്കുകയാണ്. നമുക്ക് വിശക്കുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് ഫുഡ് വന്നിട്ട് ഞങ്ങളുടെ ടോട്ട്സും പിന്നെ ഒരു ഹോട്ട് ഡോഗാണ് വാങ്ങിച്ചത്. ഫുഡ് കൊള്ളാട്ടോ ഗൈസ്. കഴിയുണ്ടോ? ചൂടുണ്ടോ? ടേസ്റ്റിയാണ്, ഇഷ്ടപ്പെട്ടോ? ടേസ്റ്റിയാ? ഇങ്ങനെയുണ്ട് ഹോട്ട് ഡോഗ് ഇങ്ങനെയുണ്ട് നല്ലതാണ്. കഴിച്ചതുണ്ടോ കഴിച്ചു? മലയാളം പാട്ടുകളൊക്കെ വെച്ചാണ് കേട്ടോ അവിടെ. കഴിച്ച് പാട്ട് വെച്ചാലായിരുന്നു കേട്ടോ. ഒരാളുടെ ഇവിടെ നിന്ന് പാടുന്നതാണ്. അടിപൊളി വൈബാണ് കേട്ടോ ഇവിടെ വരുമ്പോൾ. രാത്രിയൊക്കെ ഇവിടെ ഞങ്ങൾ വന്നിരിക്കാറുണ്ട്. ഇവിടെ നല്ല വൈബാണ്. നമുക്ക് ഫിഷിങ് ചെയ്യാം. ഫിഷിങ്ങിന് വരാറുണ്ട് ഇവിടെ. ഫിഷ് പിടിച്ചത് ഹായ് ഹായ് പറ ദീപു. ഹായ് പറ ചെല്ലു. ഹായ് ദു. ഹായ് സേ ഹായ്. ഇത് കണ്ട് ഇവിടെ ഫ്രീ ആയിട്ട് ഹോട്ട് ഡോഗ് കൊടുക്കണം കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഡൊണേഷൻ ഇട്ട് കൊടുത്താൽ ചാരിറ്റിക്ക് വേണ്ടി പോണതാണ്. ഒക്കെ സമയം 7 മണിയായി. സമയം ചെറുതായിട്ട് ഇരുട്ടി തുടങ്ങി. നല്ല തിരക്കായിട്ടോ. കണ്ടമാനം വണ്ടികൾ വന്നു. കുറേ ആൾക്കാരായി. നല്ല തിരക്കായി. ഈവനിങ് 7:30 ആയിട്ടോ. ചുറ്റും വണ്ടികളായി. ഇവിടെ ഷിപ്പ് നിർത്തിയിട്ട് ഇതിലാണ് മറ്റേ പാസഞ്ചേഴ്സ് ഇറങ്ങണത്. ഇവിടെ സ്ക്വിഡും കിട്ടും കേട്ടോ. മറ്റേ ഫിഷും കിട്ടും, മറ്റേ സ്ക്വിഡും കിട്ടും. അപ്പോൾ ഈ സമയത്ത് സ്ക്വിഡിന് നമുക്ക് കിട്ടാറുണ്ട്. ഞങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് നേരം ചെയർ ചെയ്തു കേട്ടോ. നടന്നൊരു പരിവായി കാറൊക്കെ കണ്ടിട്ട് നല്ല രസമാണ് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ദേവു എന്താ ഉണ്ട് എനിക്ക്? ഐസ്ക്രീം മേടിക്കാം കേട്ടോ. ചേച്ചി ഞങ്ങൾ തിരിച്ചു കിടക്കുക കേട്ടോ. ദേവു ഇപ്പോൾ ഐസ്ക്രീം വേണമെന്ന് പറയണം. അപ്പോൾ ഐസ്ക്രീം മേടിക്കാൻ വേണ്ടി കിടക്കുകയാണ്. ഐസ്ക്രീം വേണ്ടേ? ഐസ്ക്രീം ഏതാ വേണ്ടേ? റെയിൻബോ കളറോ?
ഗൈസ് നമുക്ക് ഇവിടെ നിന്ന് ബോട്ടിംഗ് ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ ബോട്ടിംഗ് വേണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ബോട്ടിങ്ങിൽ പോവാം. പെയ്ഡാണ് ഗൈസ്. ഇതല്ല സ്പീഡ് ബോട്ട് മറിഞ്ഞു കൊണ്ടുണ്ട്. ഒരു ലേഡിയുടെ വെള്ളത്തിൽ കിടക്കുന്നുണ്ട്. അവരവരെ പിടിച്ച് കയറ്റാൻ വേണ്ടി നോക്കണ്ട് സ്പീഡ് ബോട്ടിൽ ചെന്നിട്ട്. കാരണം ബോട്ട് മറിഞ്ഞതാണ്. പിടിച്ച് കയറണുണ്ട് അവരെ. ബോട്ട് ഇതേക്കണ്ട, ഇത് മറിഞ്ഞു കിടക്കണം. ബോട്ട് മറിഞ്ഞതാണെന്ന് തോന്നുന്നു അവർ റൈഡ് ചെയ്തപ്പോൾ. കണ്ട ഒരു ആണും ഉണ്ട് ഒരു പെണ്ണും ഉണ്ട് കേട്ടോ. അപ്പോൾ ആണത് അവിടെ നിൽക്കേണ്ടത് കയറാൻ വേണ്ടിയിട്ട്, മുകളിൽ കയറാൻ വേണ്ടിയിട്ട്. ദേവുൻ്റെ ഐസ്ക്രീം ഷോപ്പ് എത്തിട്ടോ. ഇവിടെ ഐസ്ക്രീം കഴിക്കണ്ടേ? ഏത് ഐസ്ക്രീം വേണ്ടേ? മച്ചോളം പഠിച്ചോ. താങ്ക് യു താങ്ക് യു താങ്ക് യു. ദേവു ഐസ്ക്രീം ഇഷ്ടപ്പെട്ടോ? ടേസ്റ്റ് ചെയ്യാ? നല്ല ഐസ്ക്രീമാ? എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. സമയം ഒരുപാട് ലേറ്റ് ആയിട്ടോ, 8:30 ആയി. അപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. താങ്ക് യു. അപ്പോൾ വേറെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. അപ്പോൾ താങ്ക് യു. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.